Amaan kitchen da pudhiya video ilekku ellavarkku swagatham innippo vannittulla namukku thaattappodi okke ishtam porundengi adu vachu namukku eluppathil undakkan pattuna nalla oru palaharakka aittanu eluppathil undakkanum pattum nalla taste aanu oru vaadu saanangal onnum maanda appo namukku edengane undakkanu nokku nokka adu nammal aadhil paathra eduthungande 2 cup aattappodi irukka പിന്നെ അതിലോട്ട് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറാണ് കോൺഫ്ലോർ ഇല്ലെങ്കിൽ അരിപ്പൊടി എടുത്താലും മതി പിന്നെ അതിക്ക് 1 ടീസ്പൂൺ പിന്നെ ഈസ്റ്റ് വേണം പിന്നെ 2 ടീസ്പൂൺ പഞ്ചസാര പിന്നെ 2 ടേബിൾ സ്പൂൺ തൈരാണ് നല്ല പുളിയുള്ളതാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ മതി അല്ലെങ്കിൽ 2 ടേബിൾ സ്പൂൺ പിന്നെ അതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക ഇതെല്ലാതും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക അതിൻ്റെ ശേഷം നമുക്ക് അതിക്കിങ്ങനെ ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കുക കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ചങ്ങാണ്ട് ഇങ്ങനെ കുറച്ച് ലൂസായിട്ട് വേണം അത് കുഴച്ചെടുക്കാൻ നല്ല നമ്മൾ ചപ്പാത്തിൻ്റെ പോലെ ഇങ്ങനെ നല്ല ടൈറ്റായിട്ടല്ലോ വെള്ളമൊഴിച്ച് നല്ല ലൂസായിട്ട് വരുന്നു അപ്പോഴത് നമ്മൾ കുറച്ച് നേരം എടുത്ത് വെക്കുമ്പോൾ നന്നായിട്ട് പൊന്തുള്ളൂ പിന്നെ ഈസ്റ്റ് നമ്മൾ ഇത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആകുമ്പോൾ 1 സ്പൂൺ എടുത്താൽ മതി അല്ലാത്ത ഈസ്റ്റ് ആകുമ്പോൾ 1 സ്പൂൺ എടുത്തിട്ട് പിന്നെ അതിൽ കുറച്ച് പഞ്ചസാര ഇട്ട് ഒന്ന് കുറച്ച് നേരം ഒന്ന് കറക്കി വെക്കുക എന്നിട്ട് ഇതിൽ ഒഴിച്ചാൽ മതി അപ്പോൾ അതുപോലെ ഇങ്ങനെ നല്ല ലൂസായിട്ടിരിക്കണം ഇനി ഇത് നമ്മൾ 2 മണിക്കൂറൊന്ന് പൊന്താൻ വേണ്ടി വെക്കുക ഒരു അടുപ്പിൻ്റെ അടുത്തൊക്കെ വെച്ചാൽ വേഗം പൊന്തി കിട്ടും 1 മണിക്കൂറുകൊണ്ട് തന്നെ അല്ലെങ്കിൽ 2 മണിക്കൂർ വെക്കുക 2 മണിക്കൂറൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഇപ്പം മാവ് എല്ലാം പൊന്തി വന്നിട്ടുണ്ട് അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വരും ഒരു ചെറിയ ചെറിയ ഓട്ടായി കാണ്ട് ഇങ്ങനെ പൊന്തി നിൽക്കും എന്നിട്ടത് നമ്മൾ നല്ല എണ്ണ ചൂടായ എണ്ണയിലിട്ടിട്ട് പൊരിച്ചെടുക്കുക അതിൻ്റെ മുന്നേ ഒന്ന് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുക നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് അതുപോലെ ഇരിക്കുക മാവ് അതായത് ഇങ്ങനെ ചെറിയ ഉരുളായിട്ട് ഇങ്ങനെ എടുത്തിട്ട് നല്ല ചൂടുള്ള എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കുക ചെറിയ ചെറിയ ബോൾസേ ഇടാൻ പറ്റുള്ളൂ കാരണം അത് ഇട്ട് കഴിഞ്ഞാൽ തന്നെ അത് നല്ല ഇരട്ടി സൈസായിട്ട് പൊന്തി വരും അപ്പോൾ ആദ്യം തന്നെ നമ്മൾ വലുതാക്കി ഇട്ടാൽ പിന്നെ അത് ഭയങ്കര വലുപ്പമാകും ചെറിയ ചെറിയത് ഇട്ടെടുത്താൽ തന്നെ നല്ല പാകത്തിന് വലുപ്പമായിട്ട് വരും ഇടുമ്പോൾ തന്നെ വേഗം പൊന്തി വരും ചെയ്യും ആദ്യം തന്നെ നമ്മൾ പഞ്ചസാരക്കെ ഇടുമ്പോൾ 1 കപ്പിന് 1 സ്പൂൺ ആ കണക്കിന് ഇട്ടാൽ മതി അല്ലെങ്കിൽ അധികം പഞ്ചസാര ഇട്ടാലാണ് ഇത് വേഗം കരിഞ്ഞു പോകുക പിന്നെ നമ്മളിത് മധുരത്തിനൊക്കെ ഇതിൻ്റെ മേലെ പഞ്ചസാര സിറപ്പോ അല്ലെങ്കിൽ തേനൊക്കെ ഒഴിച്ചിട്ടാണ് പിന്നെ ഇത് കഴിക്കുക അപ്പോൾ പോര സൈഡൊക്കെ ആയിട്ടുണ്ട് ഇങ്ങനെ 2 സൈഡും നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുക അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട് നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാം അതുപോലെ നമ്മൾ ബാക്കിയുള്ള മാവൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട് അപ്പോൾ ഇതുപോലൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് അപ്പോൾ നമ്മൾ ഫുള്ള് പൊരിച്ചെടുത്തിട്ടുണ്ട് പിന്നെ ഇപ്പോൾ നമ്മൾ അതിക്ക് മധുരത്തിന് ഒഴിച്ചു കൊടുക്കുന്നത് ഇപ്പോൾ തേനാണ് ഇനിയിപ്പോൾ തേനില്ലെങ്കിൽ നമ്മൾ പഞ്ചസാര സിറപ്പ് ഉണ്ടാക്കിയിട്ട് അത് ഒഴിച്ചു കൊടുത്താലും മതി പഞ്ചസാര സിറപ്പ് നമ്മൾ 1 കപ്പ് പഞ്ചസാരക്ക് 1/2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ല സിറപ്പാക്കി എടുക്കുക എന്നിട്ട് അത് ഒഴിച്ചു കൊടുക്കുക അതുപോലെ ഒന്ന് കാണാനുള്ള ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് വെളുത്തല്ലോ അതിൻ്റെ മേലോട്ട് ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട് അത് ആവശ്യമൊന്നുമില്ല വെറുതെ കാണാനുള്ളൊരു സാറിന് ഇട്ട് കൊടുത്തതാണ് ഇനി അതല്ലെങ്കിൽ നമ്മൾ തീറ്റപ്പഴത്തിൻ്റെ സിറപ്പ് ഉണ്ടെങ്കിൽ അതായാലും മതി ഇത് നല്ല ടേസ്റ്റ് വേണം നല്ല ചൂട് കൊടുക്കാൻ തന്നെ കഴിച്ചാൽ നല്ല ടേസ്റ്റാണ് പിന്നെ ഇപ്പം നമുക്ക് ഉണ്ടാക്കാനും എളുപ്പമാണ് ഇനി ഇപ്പോൾ ആട്ടപ്പൊടി ഇല്ലെങ്കിൽ മൈദപ്പൊടി വെച്ചിട്ടും ഉണ്ടാക്കാം രണ്ടുകൊണ്ട് ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റ് തന്നെയാണ് പിന്നെ ഇപ്പോൾ ഇത് ഉണ്ടാക്കാനൊന്നും കുറേ നേരമൊന്നും വേണ്ട എളുപ്പം പൊരിച്ചെടുക്കുക നമ്മളിത് ഒന്ന് കുഴച്ചിട്ട് എടുത്തേക്കേണ്ട സമയം മാത്രമേ വേണ്ടുള്ളൂ അപ്പോൾ എൻ്റെ ഈ വീഡിയോക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വരാം